ദേശം പറമ്പയം പാലത്തിന് സമീപം സ്വകാര്യ വ്യവസായ സ്ഥാപനത്തിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ സമീപവാസികൾക്ക് ദുരിതമാകുന്നു. നിരവധി പേരാണ് ഇവിടെ താമസിക്കുന്നത്. അധികൃതർക്ക് പരാതി നൽകിയിട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ദേശം പറമ്പയം പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ മലിനജലം സമീപത്തെ ജലസ്രോതസ്സിലേക്ക് ഒഴുകുന്നത് മൂലം സമീപവാസികൾ ദുരിതത്തിലാണ്. ഈ സ്ഥാപനത്തിന് സമീപം നിരവധി കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. ഇവിടുത്തെ പ്രധാന ജലസ്രോതസ്സിലേക്കാണ് മലിനജലം ഒഴുകുന്നത്. ഈ കമ്പനിയിൽ നിന്ന് അഴുക്കുവളങ്ങൾ ഒരുപാട് ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് തുറന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് പല പ്രാവശ്യങ്ങളും ഞങ്ങൾ പരാതികൾ പറഞ്ഞിട്ടും പല രാഷ്ട്രീയക്കാരും എല്ലാവരും ഇടപെട്ടിട്ട് അവർ ഒരിക്കലും ഈ വെള്ളം ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേസ്റ്റ് ബോർഡും അതുപോലെ കരിങ്കൽ കെട്ടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കെട്ടിയിട്ടില്ല. അതുപോലെ ജനങ്ങൾക്ക് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തോട്ടിൽ കൂടെ വന്ന വെള്ളം നേരെ പെരിയാറിലേക്കാണ് വന്നത്. അതുപോലെ തന്നെ ഈ കമ്പനിയിലെ അധികൃതർ മറ്റുള്ളവർക്ക് രാഷ്ട്രീയക്കാർക്ക് ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടാണ് ഇവിടെ ഇപ്പോൾ ഈ കമ്പനി നടത്തിക്കൊണ്ടു പോകുന്നത്. ഈ പരിസരവാസികളായ ഞങ്ങൾ ഒരുപാട് പേര് ഇവരുടെ അടുത്ത് പരാതികൾ ചെന്ന് പറഞ്ഞിട്ടും ഇവർ അത് തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മാലിന്യജലം ഈ തോട്ടിലേക്ക് ഒഴിയിട്ട് പുതുവാശ്ശേരി ഭയങ്കര പ്രശ്നമാണ്. അതായത് കുളിക്കാൻ പോലും പറ്റുന്നില്ല. ഇവർ ഈ വെള്ളം ഇവിടെ തുറന്നു വിട്ടേക്കുന്നത് പുതുവാശ്ശേരി തോട്ടിലേക്ക് ചെന്ന് ചാടണം. ഇത് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാണ്ട് ഇവിടെ ഈ പരിപാടി നടത്തും. ഇതിനാൽ സമീപത്തെ കിണറുകളിലെ ജലം മലിനമായിരിക്കുകയാണ്. രൂക്ഷമായ ദുർഗന്ധവും വായുമലിനീകരണവും മൂലം ഇവിടുത്തെ ജനങ്ങളിൽ ആസ്മ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അത് ഞങ്ങൾക്ക് കമ്പനിയുടെ മണം കൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുമക്കളെ കൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല. ഞങ്ങൾ ഒരു നിവൃത്തിയില്ലാതെ ഞങ്ങൾക്ക് കിടക്കണം. ഭയങ്കര സ്മെല്ലാണ്, മണവും. കൊതുകിൻ്റെ ഇതാണെങ്കിൽ അതിനെക്കാട്ടും വലിയ ശല്യമാണ്. ഇത്തരത്തിൽ മലിനീകരണം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ പറയുന്നു.